നമസ്കാരം, ഗ്രേ മീഡിയസിലേക്ക് സ്വാഗതം. ഒരു കാലഘട്ടത്തിൽ നമ്മൾ കേൾക്കാൻ പോകുന്ന കാര്യം ഇങ്ങനെയായിരിക്കാം, മലയാള സിനിമയുടെ ഇന്ന സിനിമ, ഏതെങ്കിലും ഒരു പേരുള്ള നമ്മളുടെ നാട്ടിലെ ഒരു താരത്തിന്റെ സിനിമ അമേരിക്കയിൽ റിലീസ് ചെയ്യുന്നു എന്നുള്ള കാര്യം. സാധാരണ റിലീസ് അല്ല, ഇംഗ്ലീഷ് സിനിമകൾ മലയാളത്തിലൊക്കെ ഗോഡ്സില പോലെയുള്ള സിനിമകൾ മലയാളത്തിൽ റിലീസ് ചെയ്യുന്നത് പോലെ അമേരിക്കയിലും അല്ലെങ്കിൽ ലോകത്തിന്റെ പല ഭാഗത്തും ആ റേഞ്ചിൽ റിലീസ് ചെയ്യുന്ന ഒരു കാര്യം നമ്മൾക്ക് അടുത്ത ഒരു 10ഓ 20ഓ വർഷങ്ങൾക്കുള്ളിൽ കേൾക്കും. അത്രത്തോളം എത്തും മലയാള സിനിമയുടെ പേര് എന്നുള്ളത് ഉറപ്പിക്കുന്ന ഒരു കാര്യത്തിന്റെ തുടക്കമാണ് നമ്മൾ ഇന്ന് കാണുന്നത്. വേറൊന്നുമല്ല, ബുർജ് ഖലീഫയിൽ ആദ്യമായിട്ട്, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു മലയാള സിനിമയുടെ ട്രെയിലർ പ്രദർശിപ്പിക്കുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, പ്രേം നസീർ, സത്യൻ തുടങ്ങിയ ഒരുപാട് മഹാരഥന്മാർ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ അരങ്ങുവാണ മലയാള സിനിമയിൽ നിന്ന് ആദ്യമായിട്ട് ഒരു സിനിമ അങ്ങനെ ബുർജ് ഖലീഫ ഗൾഫ് രാജ്യങ്ങളിൽ എത്തുന്നു എന്നുള്ളതാണ്. മലയാളികളുടെ സ്വപ്നഭൂമി എന്ന് എന്നും വിശേഷിപ്പിക്കാവുന്ന ഗൾഫിൽ എത്തുന്നു. അത് ദുൽഖറിലൂടെയാണ്, കുറുപ്പ് എന്ന സിനിമ. അതെ, നമുക്കറിയാം കുറുപ്പിനെ കുറിച്ച് പറയുമ്പോൾ, സുകുമാര കുറുപ്പ് പണ്ട് ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ട് ഗൾഫിൽ പോയി, അങ്ങനെ പല സ്ഥലങ്ങളിൽ പോയി, സിംഗപ്പൂരിലുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനകത്തിന്റെ ഏറിയ പങ്കും ഗൾഫ് മേഖലയെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ കേട്ടിരുന്നത്. അദ്ദേഹം അല്ലെങ്കിൽ അയാൾ അവിടെയായിരുന്നു വർക്ക് ചെയ്തിരുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഈ ഒരു ക്രൈമിന് പോലും ആസ്പദമാക്കിയിരുന്ന കാര്യത്തിന്റെ കോർ സബ്ജക്ട് അവിടെയായിരുന്നു. ഈ പറഞ്ഞ പോലെ ഗൾഫ് രാജ്യത്ത് വലിയ ഒരു ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. ആ ഇൻഷുറൻസിന്റെ തുക തട്ടിയെടുക്കാൻ വേണ്ടി ചെയ്ത കൊടും ക്രൈം ആയിരുന്നു ആ ഒരു കാര്യം. അതിന്റെ ഇതിവൃത്തത്തിലൂടെ തന്നെ വരുന്ന ഈ ഒരു സിനിമ അതേ സ്വഭാവം തന്നെയാണ് കാണിക്കുന്നത്. മലയാളത്തിൽ നിന്ന് ആദ്യമായിട്ട് ഒരു സിനിമ ഗൾഫ് രാജ്യത്ത് പോയി, അവിടുത്തെ ബുർജ് ഖലീഫ എന്ന് പറഞ്ഞ ഏറ്റവും ഉയരമുള്ള കെട്ടിടത്തിൽ അതിന്റെ ഒരു പ്രദർശനം നടക്കുന്നു, തരംഗമാകുന്നു. മലയാള സിനിമയുടെ അഭിമാനകരമായ ഒരു ചുവടുവെപ്പ് എന്ന് തന്നെ നമുക്ക് പറയാം. ദുൽഖറും ഫാമിലിയും ഒപ്പം ഇതിന്റെ ക്രൂ മെമ്പേഴ്സും അണിയറ പ്രവർത്തകരും മാത്രമല്ല, അതിന്റെ കൂടെ ഈ സിനിമയിൽ ഉണ്ടായിരുന്ന താരങ്ങളും മിക്കവരും അവിടെ പോയി ആ ഒരു ചടങ്ങിൽ പങ്കെടുത്തു. അതിനോടൊപ്പം തന്നെ ഒരുപാട് ആരാധകർ അതിന് കൈയഴിഞ്ഞ് അത് കാണാൻ വന്നിരുന്നു. അത്രത്തോളം ഗംഭീരമായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു അത്. മമ്മൂട്ടിക്കും മോഹൻലാലിനും ഈ രണ്ട് ഹെവി പില്ലേഴ്സ്, ഇപ്പോൾ ഞാനിത് പറയുമ്പോൾ ദുൽഖർ ചെറിയ നടനാണോ വലിയ നടനാണോ എന്നല്ല, എന്താണേലും ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഏറ്റവും വലിയ നടൻ സത്യൻ മാഷ് തന്നെയാണ്. രണ്ടാമത്തെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഏറ്റവും വലിയ നടൻ എന്ന് പറഞ്ഞാൽ പ്രേം നസീർ തന്നെയാണ്. അതിന്റെ താഴെ നിൽക്കുന്നതാണ് മമ്മൂട്ടിയും മോഹൻലാൽ എന്നുള്ളവർ എന്നുള്ളത് ഉറപ്പായിട്ടും ആറു മുമ്പിലും നമുക്ക് പറയാവുന്ന കാര്യങ്ങളാണ്. ഇത്ര വലിയ പില്ലേഴ്സിനിടയിൽ, അല്ലെങ്കിൽ മമ്മൂട്ടി മോഹൻലാൽ ഇന്ന് നിലവിലുള്ള ഇന്ത്യൻ സിനിമയുടെ തന്നെ ഏറ്റവും വലിയ പില്ലറുകൾക്കിടയിൽ, അതിനും മുകളിലേക്ക് കയറി വരുന്ന ദുൽഖറിനെയാണ് നമ്മൾ കാണുന്നത്. മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ മാത്രമല്ല, ഒരു നടൻ എന്ന ലെവലിലും ഒരു മനുഷ്യൻ എന്ന ലെവലിലും വ്യത്യസ്തനാകുന്നു എന്നുള്ളതാണ്. നമ്മൾ തമിഴ് സിനിമയിലെ താരങ്ങളെ കാണുമ്പോൾ പറയാറുണ്ട് വലിയ വിനയമാണ് അവർക്ക് മലയാളത്തിലെയോ അല്ലെങ്കിൽ ബാക്കി ഉള്ള ഇൻഡസ്ട്രിയിലുള്ള ആളുകളെ പോലെയല്ല. പക്ഷെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ദുൽഖർ എന്ന നടനതിൽ ഒരു വിജയ് പാറ്റേണോ അല്ലെങ്കിൽ ഒരു സൂര്യ പാറ്റേണോ, അതും അല്ലെങ്കിൽ ഒരു രജനീകാന്ത് ക്യാരക്ടറൈസേഷൻ നമുക്കിവിടെ കാണാം. കാരണം സിനിമയിലല്ലാത്തപ്പോഴൊക്കെ സിമ്പിൾ ആയിട്ട് ഉള്ള ഒരു മനുഷ്യനായിട്ട് ദുൽഖർ പെരുമാറുന്നു. ഇത് നേരിട്ടുള്ള അനുഭവം കൂടെ തന്നെയാണ്. ഒരു കോളേജ് യൂണിയൻ പരിപാടിയിൽ നമ്മൾ കാണുകയും സംസാരിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എല്ലാവർക്കും, എനിക്കെന്ന് മാത്രമല്ല അവിടെ നിൽക്കുന്ന എല്ലാവർക്കും, ഒരു ഫ്രണ്ടിനെ പോലെ ആവുകയും ചെയ്ത, അത് ഒരുപാട് ഒരു കോളേജിലേക്ക് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം എത്രത്തോളം ഉണ്ടാകുമെന്ന ജനങ്ങൾ, അവരുടെ ഇടയിൽ വളരെ സിമ്പിളായി അവരുടെ ഇടയിലുള്ള ആളായി മാറിയ ഒരു വ്യക്തി തന്നെയായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് ദുൽഖർ എന്ന നമ്മളുടെ പ്രിയങ്കരനായ ദുൽഖർ സൽമാൻ. അപ്പോൾ അദ്ദേഹം അതേ ക്യാരക്ടർ തന്നെയാണ് അദ്ദേഹം എവിടെ ചെന്നാലും ചെയ്യുന്നത്. അതോടെ തന്നെ ഈ പറഞ്ഞ ഒരു സിമ്പിൾ ആയിട്ടുള്ള മനുഷ്യൻ സിനിമയ്ക്ക് പുറത്ത്, അത് തന്നെയാണ് അദ്ദേഹത്തെ ഏറെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. ഇന്ന് അദ്ദേഹം ദുബായിൽ ജനാവലിക്ക് മുമ്പിൽ അല്ലെങ്കിൽ കൂടെ നിന്ന് വളരെ സിമ്പിൾ ആയിട്ട് അവരുടെ ഇടയിൽ നിന്നിട്ട് തന്നെയാണ്, അതായത് ഇടയിൽ നിന്ന് ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നു എന്നല്ല, ഇത്രയും വലിയ ഒരു ജനസമുദ്രത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് നമുക്കറിയാം. പക്ഷെ അദ്ദേഹം അതിന്റെ തൊട്ടടുത്ത് തന്നെ നിന്ന് കാര്യങ്ങൾ സെൽഫി എടുത്തിട്ടാണ് ഇത് ആഘോഷിച്ചത് വിത്ത് ഫാമിലി എന്ന് തന്നെ പറയാം. അതായത് മലയാള സിനിമയുടെ സുവർണ നിമിഷം, സുവർണ ലിപികളിൽ എഴുതപ്പെടേണ്ട നിമിഷം എന്ന് തന്നെ പറയാം. കാരണം ഇവിടെ സിനിമ വളരുന്നു, മലയാളത്തിന് പുറത്തേക്ക് വളരുന്നു. അത് വെറും വളർച്ചയല്ല, ഗംഭീരമായിട്ടുള്ള വളർച്ച. സാധാരണ കാരണം കാണുന്ന മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ പോലെയല്ല ഇനിയും മലയാളത്തിന് ഇവിടെ കാണാൻ കഴിയാൻ പോകുന്നത്. വലിയ ഒരു ഗ്രോത്ത് തന്നെയാണ്. ഇതിന്റെ ചുവട് പിടിച്ച് മമ്മൂട്ടിയും മോഹൻലാലും എല്ലാം പോകും എന്ന് തന്നെയാണ്. അത് ഈ രണ്ട് വലിയ ആളുകളെ തന്നെയാണ് ആദ്യം പറഞ്ഞത്, അതിൽ തെറ്റിദ്ധരിക്കേണ്ട. ഇതിന്റെ പിന്നാലെ ബാക്കിയുള്ള ആളുകളും എല്ലാവരും, സിനിമയിലുള്ള എല്ലാവരും ഇതിനെ ഇതേപോലെ തന്നെ പോകും. ഇനിയും വരും കാലങ്ങളിൽ, വരും ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത് ബുർജ് ഖലീഫയിൽ
ഇതേപോലെയുള്ള ട്രെയിലറുകൾ വരുന്നു, വലിയ വലിയ മലയാള സിനിമകളുടെ, ചെറിയ ചെറിയ മലയാള സിനിമകളുടെ ട്രെയിലറുകൾ പ്രദർശിപ്പിക്കും എന്നുള്ളതാണ്. ഇത് മലയാള സിനിമയുടെ സുവർണ ലിപികളിൽ എഴുതപ്പെടുന്ന ഒരു ദിവസമായി. നവംബർ 10 രാത്രി 8:10 അത് സംഭവിച്ചു. ഇനിയുമാണ് മലയാള സിനിമ ദുൽഖറിലൂടെ വളരാൻ പോകുന്നത്. ഉറപ്പിച്ചോളൂ, മലയാള സിനിമയുടെ വരുംകാല നായകൻ, വരുംകാല സൂപ്പർ താരം, മെഗാതാരമാകുന്ന നടൻ എന്ന് നമുക്ക് ഉറപ്പിക്കാവുന്ന നടൻ, വേറെ ഒരു ചോയ്സുമില്ല, അത് ദുൽഖർ തന്നെയാണ്. അതിന്റെ ചുവടുവെപ്പ് കൂടെയാണ് ഇന്ന് നടന്നത്. ആ ഒരു ചുവടുവെപ്പിന്റെ തന്നെ ഒരു ലക്ഷ്യമാണ് ഈ ഇത്രയും റിസ്ക് എടുത്തിട്ട് ഈ ഒരു സിനിമ റിലീസ് ചെയ്യുന്നതും. ഇവിടെ ഉറപ്പായിട്ടും ആ കഠിനമായിട്ടുള്ള അല്ലെങ്കിൽ കഠിന പ്രയത്നം അല്ലെങ്കിൽ ആ ഒരു ഡെഡിക്കേഷന് അല്ലെങ്കിൽ ഈ പറയാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും റിസ്കി ഫാക്ട് ആയിട്ടുള്ള ഒരു തീരുമാനമെടുത്തതിൽ തീർച്ചയായിട്ടും അതിന് ഏറ്റവും ബെനഫിറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ തിയേറ്ററുകളിൽ കാണുന്ന തിരക്ക് അല്ലെങ്കിൽ ഒരു സിനിമ ഇറങ്ങുന്ന ഇന്ന് വരെ നമ്മൾ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയൊക്കെ ഇൻഡസ്ട്രി ഹിറ്റുകൾ ഒരുപാട് കണ്ടവരാണ് നമ്മളിവിടെ. അതിനു മുമ്പുള്ള ജയന്റെയൊക്കെ ഇൻഡസ്ട്രി ഹിറ്റ് കണ്ടു പലരും ഉണ്ടാകാം നമുക്ക് മുമ്പുള്ളവര്. ആ ഒരു കാലത്തെയൊക്കെ മറികടന്നുകൊണ്ട് തന്നെ ഒരു സിനിമ തിയേറ്ററിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ കോടികൾ ഉറപ്പിച്ചുകൊണ്ട് ഏകദേശം കേരളത്തിൽ നിന്നും മാത്രമായിട്ട് 5 കോടിയോളം അല്ലെങ്കിൽ 4 കോടി 4 to 6 crores എന്നുള്ള റേഞ്ചിലുള്ള ഒരു എമൗണ്ട് പടം റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കൈവശപ്പെടുത്തിയിരിക്കുന്ന സിനിമ ആദ്യമായിട്ട് എന്ന് തന്നെ നമുക്ക് പറയാവുന്നത് ദുൽഖറിന്റെ സിനിമയിലൂടെ തന്നെയാണ്. അത് തന്നെയാണ് ഇവിടുത്തെ ചുവടുമാറ്റവും, അത് തന്നെയാണ് ഒരു തരംഗമാകാൻ പോകുന്നു എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ വേറെ ഒന്നുമല്ല, നിങ്ങളുടെ കമന്റ്സും, നിങ്ങൾ എന്താണ് ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ തീരുമാനങ്ങൾ, അല്ലെങ്കിൽ ഹേറ്റേഴ്സ് ഇല്ലാത്ത നടൻ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. അങ്ങനെ ഹേറ്റേഴ്സ് ആയിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് മമ്മൂട്ടിയോടുള്ള വിരോധമോ അല്ലെങ്കിൽ മോഹൻലാലിനോടുള്ള സ്നേഹക്കൂടുതലോ കൊണ്ട് ഹേറ്റേഴ്സ് ആവാതെ ദുൽഖർ എന്ന നടനോട് ഉള്ള അതിനെന്തെങ്കിലും ഫാക്ട് ഉള്ള ആളുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ഇതിനകത്ത് കമന്റ് ചെയ്യാം. അതല്ല, ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നോ, നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും നിങ്ങൾക്കൊന്ന് കമന്റുകൾ രേഖപ്പെടുത്താം എന്ന് തന്നെ പറയാം. എന്താണെങ്കിലും പറയാനുള്ള കാര്യങ്ങൾ വേറെ ഒന്നുമല്ല, ചരിത്രത്തിൽ ആദ്യമായി ഒരു മലയാള നടന്റെ സിനിമ ട്രെയിലർ ദുബായിലെ ബുർജ് ഖലീഫയിൽ പ്രദർശിപ്പിക്കുന്നു. ഈ ഒരു നമുക്ക് പറയുന്ന അന്ത പേരിൽ ഒരു ഗത്തു ഇറക്കി, അത് എല്ലാവർക്കും തെരിയും. ഇത് ഞാൻ പറഞ്ഞ വാക്കുകളല്ല, ഇന്ന് ട്വിറ്ററിൽ വന്ന ഒരു വാക്കാണ്. അങ്ങനെ ലോക ജനത കണ്ടു മലയാള സിനിമയുടെ ഏറ്റവും വലിയ പ്രൊമോഷൻ. അത് തന്നെയാണ് പണ്ട് അല്ലെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് കണ്ട തള്ളു പ്രൊമോഷനുകൾ അല്ല ഇത് നമ്മളിവിടെ കാണുന്നത്. വലിയ ലെവലിലുള്ള സിൻസിയർ ആയിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രൊമോഷൻ. അത് തന്നെയാണ് ഇപ്പൊ സിംഗപ്പൂർ എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ പോലും വലിയ ലെവലിലുള്ള ഒരു തിയേറ്റർ ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ 20 രാജ്യങ്ങളിൽ വെറുതെ രാജ്യങ്ങളിൽ എത്തിക്കുകയല്ല ഈ സിനിമ ചെയ്തത്, അവിടെയൊക്കെ മികച്ച രീതിയിലുള്ള പ്രൊമോഷനും അതേപോലെ തന്നെ ജനങ്ങൾ അറിയത്തക്ക രീതിയിൽ ഒരു മലയാള സിനിമയെ അവിടെ കൊണ്ടുപോയി വെറുതെ ഇടുകയല്ല ചെയ്തിരിക്കുന്നത്, അത് അവിടെ ആള് കേറുന്നു എന്നുള്ള ലെവലിൽ എത്തിക്കുകയാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്താണേലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് തരണം അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ കമന്റ്സുകളാണ് നമ്മൾ ഏറ്റവും പ്രതീക്ഷിക്കുന്നത്. ഇതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് തിരുത്താനുണ്ടെങ്കിൽ അത് പറയാം, അതെല്ലാം നിങ്ങൾക്ക് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ പറയാം, നിങ്ങൾ ഹേറ്റേഴ്സ് ആണെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഇതിനോട് യോജിക്കുന്നവരാണെങ്കിൽ പറയാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടുതരുന്നു. എന്താണേലും കമന്റ്സുകൾ ഏറെ പ്രതീക്ഷിക്കുന്നു. ഹേറ്റേഴ്സ് ഇല്ലാത്ത നമ്മളുടെ നായകൻ വരുംകാല സൂപ്പർ മെഗാതാരം എന്ന് ഉറപ്പിക്കുന്നു, ഇന്ന് നമ്മൾ ഉറപ്പിക്കുന്നു, അല്ലെങ്കിൽ നവംബർ 12 ഉറപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്ന നമ്മുടെ ദുൽഖറിന് വേണ്ടി ഒരിക്കൽ കൂടെ പറയുന്നു. സിനിമകൾ, ഈ സിനിമ നമ്മൾ തിയേറ്ററിൽ കാണുക. എന്താണെങ്കിലും ഫസ്റ്റ് ഡേയിലെ ഒരു 80-90% ഒക്യുപ്പൻസി കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീടുള്ള 2 ദിവസങ്ങളിലും സമാനമായ രീതിയിൽ തന്നെ നല്ല തിരക്കുകളുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ടിക്കറ്റ് കാണുക, അഡീഷണൽ ഷോസ് ഉണ്ടാവും, ടിക്കറ്റ് എടുക്കുക, സിനിമ കാണുക. ഗ്രേപ്പ് മീഡിയാസ്.